ഗായ്സ്, വെൽക്കം ടു ജോണീസ് ഓഫ് മല്ലു. ഇന്ന് നമ്മൾ പോണ സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനു മുമ്പ് നമ്മൾ ഒരു പ്രാവശ്യം പോയിട്ട് നമുക്ക് അവിടുത്തെ ഫുൾ വ്യൂ കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വേറെ എവിടെയല്ല, നമ്മുടെ ദുബായ് വാട്ടർ കനാലിലേക്കാണ് നമ്മളിന്ന് പോണത്. കഴിഞ്ഞ വട്ടം നമ്മൾ ഷെയ്ഖ്സാദ് റോഡ് വഴിയാണ് വാട്ടർ കനാലിൽ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ ഈ ജുമേര ഏരിയ വഴിയാണ് നമ്മളിന്ന് പോണത്. അങ്ങനെ ഫൈനലി നമ്മൾ വാട്ടർ കനാലിൻ്റെ അടുത്തോട്ട് എത്താൻ പോവുകയാണ്. നമുക്ക് അടുത്ത് ചെന്നിട്ട് അതിൻ്റെ കാഴ്ചകൾ കാണിച്ചു തരാം. ഈ ഒരു വ്യൂ ഉണ്ടല്ലോ, ഈ വെള്ളം ഈ ബ്രിഡ്ജിൽ നിന്ന് ചാടുന്ന ഈ കളർഫുൾ ആയിട്ടുള്ള ഈ വ്യൂ ഉണ്ടല്ലോ, ഇതാണ് നമുക്ക് കഴിഞ്ഞ വട്ടം ഭയങ്കരമായിട്ട് മിസ്സായത്. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്. ഇതൊരു വാട്ടർ കർട്ടൻ പോലെ ഫംഗ്ഷൻ ചെയ്യുന്ന സെറ്റപ്പാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൽ കൂടെ ബോട്ട് അല്ലെങ്കിൽ ഓട്ടൊക്കെ ഇങ്ങനെ പാസ് ചെയ്യുന്ന സമയത്ത് ഇത് രണ്ട് സൈഡിലേക്ക് സ്പ്ലിറ്റ് ആവുകയും അതിന് സുഖമായിട്ട് കടന്നു പോകാനുള്ളൊരു പാസേജ് ഒരുക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അത് കടന്നു പോയതിന് ശേഷം വീണ്ടും പഴയ സ്ഥിതിയിലേക്ക് മൊത്തം എല്ലാ ആംഗിളിലും കൂടി വെള്ളം വീണ്ടും താഴേക്ക് ചാടുന്നതായിരിക്കും. നല്ല രസമായിട്ടുള്ളൊരു കാഴ്ച കേട്ടത്.